നിപ്പയിൽ ആശങ്കയ്ക്ക് ആശ്വാസം പകർന്ന പുതിയ കണക്കുകൾ 42 നിപ്പാ സാമ്പിൾ പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവ് ആണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നുവെന്നും മന്ത്രി പറഞ്ഞു ഇന്നലെ രാത്രി പരിശോധനാ ഫലം പുറത്തു വന്ന 42 സാമ്പിൾസും നെഗറ്റീവ് ആണ് ഇനി അതിൽ തന്നെ കുറച്ച് സാമ്പിളുകളുടെ ഫലം ഇനി ശേഷിക്കുന്നുണ്ട് ഇതിൽ ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെട്ട 23 സാമ്പിളുകൾ അത് ലക്ഷണങ്ങളോട് കൂടിയവയായിരുന്നു പക്ഷേ അവയും നെഗറ്റീവ് ആണ് എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ള രോഗികളുടെ ആരോഗ്യസ്ഥിതി സ്റ്റേബിൾ ആണ് എന്നുള്ളതാണ് അതിൽ ആ കുഞ്ഞിന്റെ ആരോഗ്യനിലയും ഇംപ്രൂവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള ഒരു കാര്യമാണ് അതിനിടെ നിപ്പ നിയന്ത്രണങ്ങളൊക്കെ ലംഘിച്ച് കോഴിക്കോട് എൻഐടിയിൽ ക്ലാസും പരീക്ഷയും നടക്കുന്നുവെന്നും പരാതി ഉയരുന്നുണ്ട് പി വി ശാലിനിയാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേർന്നത് ശാലിനി ആദ്യം കണക്കുകളിലേക്ക് വരാമെന്ന് തോന്നുന്നു കാരണം ലാസ്റ്റ് പോസിറ്റീവ് കേസ് അത് വെള്ളിയാഴ്ച രാവിലെ ആയിരുന്നു ഇപ്പോൾ ഇത്ര സമയമായിട്ടും പോസിറ്റീവ് കേസുകളൊന്നുമില്ല എന്നത് ആശ്വാസമാണ് എന്താണ് ഈ കണക്കുകളുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി അറിയിച്ച കാര്യങ്ങൾ മന്ത്രിയുടെ വാക്കുകളിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അതിൽ പ്രസക്തം 23 പേർ ലക്ഷണമുള്ളവരായിരുന്നു രോഗലക്ഷണങ്ങൾ ചെറുതായി കാണിച്ചവരായിരുന്നു പക്ഷേ അവർ പ്രൈമറി സമ്പർക്ക പട്ടികയിൽ ഹൈ റിസ്കിൽ പെട്ടവരുമായിരുന്നു പക്ഷേ അവരുടെ റിസൾട്ട് പോലും ഇപ്പോൾ നെഗറ്റീവ് ആണ് എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ് 42 പേരുടെ ഫലം ഇന്ന് വന്നപ്പോൾ അതെല്ലാം നെഗറ്റീവ് ആണ് ഇതിനർത്ഥം ആദ്യ രോഗിയിൽ നിന്ന് സമ്പർക്കം ബാധിച്ചവർക്ക് മാത്രമാണ് ഇതുവരെ രോഗം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഒരു കാര്യം അത് തന്നെ അതീവ തീവ്രതയുള്ളതല്ല എന്നുള്ളതാണ് ആശ്വാസകരമായിരിക്കുന്ന രണ്ടാമത്തെ കാര്യം കാരണം തീവ്രത കൂടിയ വൈറസ് ആയിരുന്നെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഈ രോഗം പടരാനുള്ള സാധ്യതയുണ്ടായിരുന്നു ഈ ആദ്യ രോഗിയുടെ പ്രൈമറി കോണ്ടാക്റ്റിൽപ്പെട്ട കൂടുതൽ പേർ ഒരുപക്ഷെ ഇൻഫെക്റ്റഡ് ആവുമായിരുന്നു ആ സ്ഥിതി വിശേഷം ഉണ്ടായില്ല അതുകൊണ്ടാണ് ഈ രോഗാണുവിൻ്റെ ശേഷി തീവ്രത കുറഞ്ഞതാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് വിദഗ്ധർ എത്തുന്നത് അതോടൊപ്പം തന്നെ ഈ രണ്ടാം ശ്രേണിയിലേക്ക് ഇത് കടന്നില്ല രണ്ടാം തരംഗം ഉണ്ടായില്ല എന്നുള്ളതും ആശ്വാസകരമായി നിൽക്കുന്നു മരിച്ച രണ്ടാമത്തെ രോഗിയിൽ നിന്ന് കൂടുതൽ ആളുകളിലേക്ക് ഇത് പകരുകയോ ഒന്നും ചെയ്തിട്ടില്ല പക്ഷേ എല്ലാവരെയും പരിശോധിക്കുന്നുണ്ട് രോഗികളുമായി സമ്പർക്കം പുലർത്തിയ ലക്ഷണങ്ങളുള്ളവരെയും ലക്ഷണങ്ങളില്ലാത്തവരെയും പരിശോധിക്കാൻ തന്നെയാണ് തീരുമാനം ഈ സമ്പർക്ക പട്ടിക എടുക്കുമ്പോൾ പല പൊതുസ്ഥലത്തും ആളുകൾ ചെന്നതിന് CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ സമ്പർക്ക പട്ടികയിലുള്ളവരെ സമീപിക്കുമ്പോൾ അവരത് സ്ഥിരീകരിക്കാത്ത ഒരു സാഹചര്യം ആരോഗ്യവകുപ്പിനെ കുഴക്കുന്നുണ്ട് ആ ഒരു സാഹചര്യത്തിൽ പോലീസിൻ്റെ കൂടി സഹായം തേടി ഇതിനെ മറികടക്കാനാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നത് പ്രദേശത്ത് കേന്ദ്ര സംഘത്തിൻ്റെ പരിശോധനയും പഠനവും തുടരുന്നുണ്ട് അതോടൊപ്പം തന്നെ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ് 3 കാട്ടുപന്നികൾ അവിടെ ചത്തനിലയിൽ കണ്ട സംഭവം ആ വിഷയത്തിലും പരിശോധന തുടരുന്നുണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞത് അതിലിപ്പോൾ വനം വകുപ്പിൻ്റെ സംഘം കൂടി ആ പ്രവർത്തനത്തിലേക്ക് വരും ഡോക്ടർ അരുൺ സക്കറയുടെ നേതൃത്വത്തിലുള്ള ഒരു വെറ്റിനറി സംഘം അതിനെ നയിക്കുന്നത് CCF ദീപ കേസ് ആണ് അവരുടെ സംഘം കൂടി ഈ ഒരു പഠനത്തിലേക്കും പ്രവർത്തനത്തിലേക്കും വരും എന്നുള്ളതും വളരെ പ്രതീക്ഷ നൽകുന്നു മറ്റൊന്നുണ്ടായത് ഇന്ന് NIT നടക്കുന്ന ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടാണ് അവിടുത്തെ വിദ്യാർത്ഥികൾ ഈ ക്ലാസ്സുകൾ നടക്കുന്നതിനെ പറ്റി ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരുന്നെങ്കിലും അത് കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനമാണ് എന്നുള്ളൊരു അനൌദ്യോഗിക മറുപടി ലഭിച്ചതായാണ് അറിയാൻ കഴിയുന്നത് പക്ഷേ ഒരു ദുരന്ത സമയത്ത് പ്രത്യേകിച്ചും പകർച്ചവ്യാധി പ്രതിരോധത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ എന്നുള്ള വേർതിരിവൊന്നുമില്ല ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ പറഞ്ഞാൽ ഓൺലൈൻ ക്ലാസ്സുകൾ മാത്രം മതിയെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ബാധകമാണ് പരീക്ഷകൾ മാത്രമേ അതല്ലാതെ ഒഴിവ് നൽകിയിട്ടുള്ളൂ അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആരോഗ്യമന്ത്രി തന്നെ ജില്ലാ കലക്ടറോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട് ശരി ശാലിനിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്